എത്ര പൈസ ലിത്തുക്കുട്ടി ദാറ്റാല് ഓ ഓക്കെ കുട്ടി ഇത് എത്ര പൈസ 500 ఓ అదెందుకు తీసుకెళ్తున్నావు ఎందుకు కొండవో ఎందుకు అకౌంట్లో వేసుకుంటావా ఓ నీ సేవింగ్సా ఓహో ఎవ్రీ ట్యూస్డేనా స్కూల్లో మేడంకి ఇస్తావా ఓకే అలాగనిందా సైకిల్ అప్పుడు త్రిష ఏం చేసింది ఫాస్ట్ గో ఫాస్ట్ ఫాస్ట్గా నడదపో ఫాస్ట్ క్విక్ ఫాస్ట్ എന്താ പഠിക്കാനും ലിത്തിഷ മലയാളമാ കുട്ടി നീ എന്താ പഠിക്കാനും മലയാളം സ്കൂളാ ഹാ ലിത്തിഷ ആ അച്ഛൻ എന്താ പറയുക കയ്യിൽ പൈസ കൊടുക്കാൻ പറയാ അപ്പോൾ ലിത്തിഷ എന്താ പറഞ്ഞു ആ